ഗോത്ര പാരമ്പര്യങ്ങളുടെയും വൈവിധ്യങ്ങളുടെയും സ്വന്തം നാടായ വയനാട് ആചാരത്തിന്റെ നിധി സൂക്ഷിപ്പുകാരായ ഗോത്ര വിഭാഗങ്ങളുടെ കലകളെയും പാരമ്പര്യത്തെയും ജീവിതത്തെയുമെല്ലാമാണ് എന്നൂര് പൈതൃക ഗ്രാമത്തിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്നത്. പ്രകൃതിയുമായി ഇണങ്ങിയ ഗോത്ര കലാരൂപങ്ങളും പാട്ടും ജീവിതവുമെല്ലാം കാണാം. വയനാട്ടിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളതുമായ ഗോത്ര വിഭാഗക്കാരുടെ പാരമ്പര്യമായ കലകളുടെയും കരകൗശല വൈദഗ്ധ്യത്തിന്റെയും സംരക്ഷണം ഈ ഗ്രാമത്തിൽ സാക്ഷാത്കരിക്കപ്പെടും. ഇന്നലകളോളം ഈ നാടിന്റെ പാരമ്പര്യങ്ങൾക്ക് കുടപിടിച്ചു നിന്ന ആചാര തനിമകൾക്ക് ഗതകാലത്തിന്റെ ഊടും പാവുമുണ്ട്. ഗോത്ര സങ്കേതങ്ങളിൽ നിന്നും ആ തുടിയൊച്ചയും ചീനുവാദ്യവും കേൾക്കാം. കേരളത്തിൽ അധിവസിക്കുന്ന ഗോത്ര ജനതയുടെ പൈതൃകവും സംസ്കാരവും സംരക്ഷിക്കുകയും പാരമ്പര്യ വിജ്ഞാനീയത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാരാണ് എന്നൂര് പൈതൃക ഗ്രാമം വിഭാവനം ചെയ്തത്. തനത് വയനാടിന്റെ പുല്ലുമേഞ്ഞ കുടിലുകൾ. പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീടുകളിലെ നിത്യ കാഴ്ചയായിരുന്നു ഇത്. അരി പൊടിക്കാനും നെല്ല് കുത്താനും ഉപയോഗിച്ചിരുന്ന ഉരളും ഉലക്കയും കാട്ടറിവുകളും നാട്ടറിവുകളും ചേർന്ന സമ്മിശ്രമായിരുന്നു ഗോത്ര വയനാടിന്റെ ഗതകാലങ്ങൾ. വേറിട്ടതും സ്ഥിരതയുള്ളതും വരുമാനദായകവുമായ സംരംഭമാണ് എന്നൂര് ഗോത്ര പൈതൃക ഗ്രാമം. ഗോത്രവർഗ്ഗക്കാർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ഇപ്പോൾ ഒരു സ്ഥിരമായ വിപണിയുണ്ട്. ഗോത്ര പാരമ്പര്യത്തിന്റെ ഉള്ളറകളിലേക്കാണ് കേരളത്തിലെ ആദ്യത്തെ ഗോത്ര പൈതൃക ഗ്രാമത്തിന്റെ വാതിൽ തുറക്കുന്നത്. പൂക്കോട് വെറ്റിനറി സയൻസസ് യൂണിവേഴ്സിറ്റിക്ക് സമീപം ഒരു കുന്നിന് മുകളിൽ 25 ഏക്കറിലാണ് എന്നൂര്. ചെളിമണ്ണ് മെഴുകിയ തിണ്ടുകൾ അതിരിടുന്ന വളഞ്ഞു പുളഞ്ഞ വഴികൾ. എല്ലാ ദിവസവും സന്ദർശകർക്കായി ഇവിടെ ഗോത്ര കലാവതരണം നടക്കാറുണ്ട്. ഗോത്രവർഗ്ഗക്കാരുടെ പൈതൃകത്തെയും ജീവിതശൈലിയെയും കുറിച്ച് പഠിക്കുവാനുള്ള ഒരവസരമാണ് എന്നൂര് പൈതൃക ഗ്രാമം. ഉയർന്ന കുന്നുകളുടെ പശ്ചാത്തലത്തിൽ വൈക്കോൽ കൊണ്ട് മേൽക്കൂരയുള്ള പരമ്പരാഗത ആദിവാസി കുടിലുകളുടെ ഒരു കൂട്ടം. നിരവധി പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് എന്നൂര് പൈതൃക ഗ്രാമം വഴിയൊരുക്കുന്നു. ആദിവാസി കരകൗശല തൊഴിലാളികളുടെ സുവനീറുകൾ, കരകൗശല വസ്തുക്കൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ വിൽക്കുന്ന സ്റ്റാളുകൾ ഇവിടെ കാണാം. ലക്കിടി കുന്നിന് മുകളിൽ കോടമഞ്ഞ് പുതച്ച് ഒരു മഴക്കാലം ചുറ്റിക്കളിക്കുന്നു. തണുത്ത കാറ്റിന്റെ താളത്തിൽ ചുരമിറങ്ങി താഴ്വാരത്തിലേക്ക് മുട്ടമിട്ടിറങ്ങുന്ന കോടമഞ്ഞ്.